ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഫ്ലവർ പോട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇഫ്താറിൻ്റെ ടൈമിലും അല്ലാത്തപ്പോഴും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ഈ ഫ്ലവർ പോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് മൈദമാവ് ഒന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴക്കുന്ന പോലെ അല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് കുഴച്ച് കൊടുക്കേണ്ടത്. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാനിതേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഏകദേശം ഇതേ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 1 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നാൽ നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. 1 മണിക്കൂറിന് ശേഷം ഞാൻ മാവ് എടുത്ത് നോക്കിയിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുളകളാക്കി എടുക്കണം. ഇതുപോലെ ഞാൻ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിനേക്കാളും ചെറിയ ഉരുളകളാക്കി എടുത്താൽ നമ്മളെ പോട്ട് ഒന്നുകൂടി ചെറിയ പോട്ടായി കിട്ടിക്കോളും. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉരുളകൾ വലിപ്പം കൂട്ടാവുന്നതാണ്. ഇനി ഞാനൊരു പത്തിരി പ്രസ് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ് എടുക്കാം. ഇതിനേക്കാളും നീളമുള്ള ഗ്ലാസ് ആകുമ്പോൾ ഒന്നുകൂടെ സൗകര്യമായിരിക്കും. എൻ്റെ കയ്യിലിപ്പോൾ ഇത്ര വലുപ്പമുള്ള ഗ്ലാസ്സേ ഉള്ളൂ. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഈ പത്തിരി ഉപയോഗിച്ചിട്ട് നമുക്കിതിൻ്റെ അടിഭാഗത്തൊന്ന് നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാം. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ നമുക്കിങ്ങനെ നിറഞ്ഞൊക്കെ കൊടുക്കാം കേട്ടോ. ഒരു പോട്ടിൻ്റെ ഷേപ്പിലൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി ഒന്ന് നിറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഗ്ലാസ് ഒന്നിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. ഈ പോട്ട് ഗ്ലാസ്സിൽ നിന്ന് പെട്ടെന്നൊന്ന് അടർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഫുൾ സൈഡിലേക്കും ജസ്റ്റ് ഓയിലൊന്നിങ്ങനെ തേക്കി കൊടുക്കാം. ഏകദേശം ഇതിങ്ങനെ വിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി കൊടുത്താൽ മതി. അതിനുശേഷം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് നെരിയിച്ചെടുക്കാം. ഇതിപ്പോൾ അടിഭാഗം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡുകളിലൊക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. അതിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ എല്ലാ സൈഡിലേക്കും ഇങ്ങനെ ചൂടെത്തിച്ച് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ഫ്ലവർ പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ ബാക്കി വരുന്ന മാവൊക്കെ ഞാൻ ഇതുപോലെ പരത്തിയിട്ട് ഫ്ലവർ പോട്ടാക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. നല്ല ഷേപ്പിൽ നല്ല രസമായിട്ടോ അത് കാണാൻ തന്നെ. നല്ലൊരു ക്രിസ്പി ആയിട്ട് ഇതിൻ്റെ സൈഡൊക്കെ നല്ല ഫ്ലവറിൻ്റെ നല്ലൊരു ലുക്കുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഫില്ലിങ്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ വെജിറ്റബിൾസ് വാട്ടുന്നൊന്നുമില്ല. ജസ്റ്റ് അതുപോലെ നല്ല ഫ്രഷിൽ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമുക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം എന്നിവ ചേർത്ത് കൊടുക്കാം. ഒരു കിയാറ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഒരു കഷ്ണം സവാള അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിപ്പോൾ ചിക്കൻ ഫ്ലവർ പോട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം അതിലേക്ക് ഞാനൊരു ബൗൾ ചിക്കനും കൂടി ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കൻ ഞാൻ വേവിച്ചെടുത്ത ചിക്കനാണ്. ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത ചിക്കനാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടിയും ഒരു ലെമണിൻ്റെ ജ്യൂസ് എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മയോണൈസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഷവർമ ഉണ്ടാക്കുമ്പം ഫില്ല് ചെയ്യുന്ന അതേ കൂട്ട് തന്നെ കേട്ടോ ഇതിലേക്കും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും ഷവർമേൻ്റെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇതും കിട്ടുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫ്ലവർ പോട്ട് എടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ഫില്ലിങ്സ് ഒന്ന് നിറച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ഈ ഷവർമ മിക്സ് ഞാൻ എല്ലാ പോട്ടിലേക്കും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഈ ചിക്കൻ ഫ്ലവർ പോട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോകളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു.